ഫ്ലൈറ്റിനെ കുറിച്ചിട്ടുള്ള ഇന്നത്തെ വീഡിയോ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ബിക്കോസ് ഇന്നത്തെ വീഡിയോ എയർബസ് ബലൂഗയെ കുറിച്ചിട്ടാണ്. ഈ എയർബസ് ബലൂഗ ഒരു സ്പെഷ്യലൈസ്ഡ് വൈഡ് ബോഡി എയർക്രാഫ്റ്റ് ആണ്. ആൻഡ് ഇത് യൂസ് ചെയ്യുന്നത് എയർക്രാഫ്റ്റിൻ്റെ തന്നെ പാർട്സും പിന്നെ വലിയ വലിയ കാർഗോസിലേക്ക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള ഫ്ലൈറ്റ്സിൻ്റെ കാർഗോ ഹോൾഡിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത എയർക്രാഫ്റ്റിൻ്റെ പാർട്സായ വിങ്സ്, ഫ്യൂസലാജ് ഇതെല്ലാം ഫിറ്റ് ആവും. പിന്നെ വേൾഡിൽ തന്നെ ടോട്ടൽ 5 ബലൂഗ ഫ്ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ. ആൻഡ് ആദ്യമൊക്കെ സൂപ്പർ ട്രാൻസ്പോർട്ടർ എന്ന് പേരുണ്ടായിരുന്ന ഈ ഫ്ലൈറ്റിന് ബലൂഗ എന്ന പേര് വന്നത് ബലൂഗ വെയിലിൻ്റെ ഒരു റിസംബ്ലൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പാസഞ്ചേഴ്സ് അലൗഡ് അല്ലാത്ത ഈ ഫ്ലൈറ്റിൻ്റെ കോസ്റ്റ് വരുന്നത് $284 million ആണ്. അപ്പോൾ ഫ്ലൈറ്റിനെ കുറിച്ചിട്ടും ഏവിയേഷനെ കുറിച്ചിട്ടൊക്കെ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.